വെൽക്കം ബാക്ക്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് ഇതുപോലെ ഈ ഒരു വലുപ്പത്തിലുള്ള കല്ലുമ്മക്കായ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കല്ലുമ്മക്കായയിൽ നിന്ന് തന്നെ ഇത് വെന്ത് വരാനായിട്ടുള്ള വെള്ളം വരുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാൽ അതിന് പുറം ഭാഗത്തുള്ള തൊലിയെല്ലാം ഒന്ന് ഇതുപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു മിക്സിംഗ് ബൗളിലേക്ക് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഇതുപോലെ ചെറിയ കല്ലുമ്മക്കായ് ഇട്ട് കൊടുക്കാം. എപ്പോഴും ഇതുപോലെ ചെറിയ കല്ലുമ്മക്കായ് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1/2 കപ്പ് മൈദപ്പൊടിയും 1/4 കപ്പ് നല്ല തരിതരിപ്പോട് കൂടിയിട്ടുള്ള പുട്ടുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഗോതമ്പ് നുറുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 1/4 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള ഗോതമ്പ് നുറുക്കും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പുട്ടുപൊടി അത്യാവശ്യം നല്ല തരിതരിപ്പോട് കൂടിയിട്ടുള്ള പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വലിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. അധികം ചെറുതായിട്ടും കട്ട് ചെയ്തെടുക്കണ്ട, അധികം വലുതായിട്ടില്ല, ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുളക് പൊടി വളരെ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതുപോലെ പച്ചമുളകാണ് കൂടുതലും ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും കുറച്ചധികം തന്നെ മല്ലിയിലയും കറിവേപ്പിലയും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്താണ് മിക്സ് ചെയ്തെടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇതൊന്ന് മിക്സായി നമുക്കിത് എണ്ണയിലിട്ട് കൊടുക്കാൻ പാകത്തിനായി കിട്ടിയാൽ മാത്രം മതി. ഇതുപോലെ മസാലകളൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റവയും പുട്ടുപൊടിയൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഒരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ്. നമ്മൾ ഇതിന് പകരമായിട്ട് ഗോതമ്പ് നുറുക്കാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഗോതമ്പ് നുറുക്ക് ആദ്യം തന്നെ ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോ ഒന്ന് കുതിർത്ത് വെച്ചാൽ നല്ലതാണ്. ഇനി ഇതുപോലെ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ എണ്ണയിൽ നിന്നങ്ങ് കോരി മാറ്റാം. ഇതുപോലെ മുഴുവനും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.